ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് ജെല്ലി കേക്കാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ആണെന്ന് അവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഉണ്ടാക്കിയെടുക്കാനും ഭയങ്കര എളുപ്പമാണ്. ബേക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. ഞാനീ പറയുന്ന അളവിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് തന്നെ അത് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ മുന്നത്തെ വീഡിയോസൊന്നും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനു മുന്നേ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 15 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 250 ml 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇത് ഒരു 5 മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ടോട്ടൽ 1 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. അതിൽ 1/2 ലിറ്റർ വെള്ളം നമ്മൾ ചൈന ഗ്രാസ് സോക്ക് ചെയ്യാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിൽ 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് 250 ml 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാ നോർമൽ വാട്ടറാണ്. അതിനുശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം തിള വന്നിട്ടുണ്ട്. അതിലേക്കൊരു 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്. ഇനി പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി ഡിസോൾവ് ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ 5 മിനിറ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സോറി, എൻ്റെ കൈയൊന്ന് പൊള്ളി, അതാണ് തെറിച്ച് പോയത്. ഇനി നമുക്ക് ഈ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചൈന ഗ്രാസൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഒന്ന് 5 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഈ ചൈന ഗ്രാസ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ് ബൗളും യൂസ് ചെയ്യാം. ഈ ചൈന ഗ്രാസ് മിക്സ് ചൂടാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തിക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ചൂടോടെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, നിങ്ങൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സാണോ ഇഷ്ടം അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, കിവി, അനാറ്, പിന്നെ ബനാനയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 1/4 ഭാഗം കൂടി ചൈന ഗ്രാസ് മിക്സ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള ചൈന ഗ്രാസിലേക്ക് ഒരു 5 ഡ്രോപ്പ് സ്ട്രോബെറി എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കാണാനൊരു ഭംഗിക്കും പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് അത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഈ സ്ട്രോബെറി എസൻസ് ഇല്ലാതെ തന്നെ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ക്ലിംഗ് റാപ്പോ അല്ലെങ്കിൽ ഒരു ഫോയിലിംഗ് പേപ്പറോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് 4 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോഴാണ് അത് ആ പാത്രത്തിൽ നിന്ന് കറക്റ്റായിട്ടൊന്ന് വിട്ട് വരുള്ളൂ.
അപ്പോൾ കണ്ടില്ല, ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ശരിക്കും ആ ഫ്രൂട്ട്സൊക്കെ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലിരിക്കുന്ന പോലെ ഉണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു.